സുഹൃത്തുക്കളെ, മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ചുമ എന്ന് പറയുന്നത്. അത് വരണ്ട ചുമയാവാം, അല്ലെങ്കിൽ വെറ്റായിട്ടുള്ള ചുമയാവാം. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പലരും ബുദ്ധിമുട്ടാറുണ്ട്. പ്രത്യേകിച്ചിട്ട് തൊണ്ടയിൽ വീക്കം, ടോൺസിൽസ് അല്ലെങ്കിൽ തൊണ്ടവേദന ഇവയെല്ലാം ഉള്ള സമയത്ത് ഈ രീതിയിൽ ഉള്ള ഒരു പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. 5-10 മണി കുരുമുളക് എടുക്കുക. ഒരു 5 കുരുമുളക് മതി. അതിൽ ഒരു കുരുമുളക് വായിലിട്ടതിന് ശേഷം നല്ലപോലെ ചവയ്ക്കുക. എന്നിട്ട് ചായനേക്കാളും നല്ല ചൂടുള്ള ചൂടുവെള്ളം എടുത്തതിന് ശേഷം അത് സിപ്പായിട്ട് നമ്മൾ കുടിക്കണം. ഒരു കുരുമുളക് ചവയ്ക്കുക, നല്ല ചൂടുവെള്ളം നമ്മൾ കുടിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തൊണ്ടവേദന, ഈ പ്രശ്നങ്ങളെല്ലാം വളരെ പെട്ടെന്ന് മാറും. അതായത് ജലദോഷം വരുന്നതിന് മുൻപുള്ള ചില സൂചനകളാണ് ഇതെല്ലാം. ഇതിന് മറ്റൊരു പ്രയോഗം കൂടിയുണ്ട്. അതായത് ഏത് തരത്തിലുള്ള ചുമയാലും ശരി, ചുമയ്ക്ക് കഫം പോകുന്നില്ല, അതേപോലെ തന്നെ ഒരുപാട് കഫം ഇരിക്കുകയാണ്, ഇങ്ങനെയെല്ലാം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണ്. ആടലോടകത്തിൻ്റെ ഇല എടുക്കുക. 4-5 നമുക്കെടുക്കാം. എടുത്തതിന് ശേഷം തീയിൽ വാട്ടുക. വാട്ടിയതിന് ശേഷം അത് പിഴിഞ്ഞ് നീരെടുക്കുക. ഈ ഒരു സ്പൂൺ നീര് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏത് തരത്തിലുള്ള കഫത്തിൻ്റെ പ്രശ്നവും ചുമയുടെ പ്രശ്നവും അതോടുകൂടി തന്നെ തീരും. കാരണം നമ്മൾ ഏതൊരു തരത്തിലുള്ള കഫ് സിറപ്പിനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അതിൽ ഈ ആടലോടകത്തിൻ്റെ എസൻസ് ഉണ്ടാവും. നമ്മൾ ആയുർവേദത്തിൻ്റെ ആയാലും ശരി, അല്ലെങ്കിൽ അലോപ്പത്തിൻ്റെ ആയാലും ശരി, അത് നോക്കുകയാണെങ്കിൽ ഈ ആടലോടകത്തിൻ്റെ എന്തെങ്കിലും ഒരു എസൻസ് അതിൽ തീർച്ചയായിട്ടും കാണും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ ഇത്രയധികം കെമിക്കൽ കണ്ടൻസ് അടങ്ങിയിട്ടുള്ള യാതൊരു സാധനങ്ങളും നമ്മൾ വാങ്ങിക്കേണ്ടതില്ല. കഫമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തു പോകണം. ഈ കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മളതിനെ വാട്ടി പിഴിഞ്ഞതിന് ശേഷം നമ്മളത് കഴിക്കുകയാണെങ്കിൽ, അതിൻ്റെ നീരെടുത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ എത്ര ചുമയും അതേപോലെ തന്നെ കഫവും, ചുമ പെട്ടെന്ന് പിടിച്ചു കിട്ടിയതുപോലെ തന്നെ നിൽക്കും. അതേപോലെ തന്നെ കഫമുണ്ടെങ്കിൽ അത് വെളിയിൽ വരും. പല സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, പനി വന്നതിന് ശേഷം അല്ലെങ്കിൽ ബാക്കിയുള്ള സമയത്ത് നെഞ്ചിൽ കഫം അടിഞ്ഞിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ചുമയ്ക്കുന്ന സമയത്തും സംഗതി കഫങ്ങളെല്ലാം വരാതിരിക്കുന്ന സമയത്ത്, ഉള്ളിൽ ഒരുപാട് കഫം ഉണ്ടായിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് വളരെ നിസ്സാരപ്പെട്ട ഒരു മരുന്നാണ്. ഈ ആടലോടകത്തിൻ്റെ ഇല ഒരു 4-5 എടുക്കുക, പനിക്കൂർക്കയുടെ ഇല ഒരു 4-5 എടുക്കുക. രണ്ടും എടുത്തതിന് ശേഷം ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം 2 ഗ്ലാസ് വെള്ളത്തിൽ കഷായം വെച്ച് അതിനെ 1 ഗ്ലാസ് ആക്കുക. അല്ലെങ്കിൽ 4 ഗ്ലാസ് വെള്ളത്തിൽ മൺകുളത്തിൽ കഷായം വെച്ച് 1 ഗ്ലാസ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏറ്റവും ഉത്തമമായി. എന്നതിന് ശേഷം ഈ സാധനത്തെ വളരെ ചൂടോട് കൂടിയിട്ട് നമ്മൾ കുടിക്കണം. അങ്ങനെ ഒരു 1-2 ഡോസ് കുടിക്കുമ്പോൾ തന്നെ ഉള്ളിലുള്ള കഫത്തിൻ്റെ ആ വലിവ്, ആ മുറുക്കം ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിട്ട് കാണാം. ഏറ്റവും നല്ലത് നമ്മൾ ആ സമയത്ത് നമ്മൾ ചെറുനാരങ്ങ നീര് ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം നമ്മൾ ഉപവസിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം പരിപൂർണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അതില്ലാതെ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് ഉള്ളിൽ കൂടുതൽ കഫം ഉണ്ടാകുന്നത്. ആ സമയത്ത് നമ്മൾ നോൺ വെജായിട്ടുള്ള എല്ലാ സാധനങ്ങളും, അതേപോലെ തന്നെ പാല്, മുട്ട, മീൻ ഇവയെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. മിക്കവാറും നമ്മൾ ആശുപത്രിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന രോഗികളെ കാണാറുണ്ട്. അവരുടെ കഴുത്തിൽ കൂടെ അവർക്ക് ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. ഈ സമയത്ത് രോഗിയുടെ കഴുത്തിൽ കൂടെ ഒരുപാട് കഫം വരുന്നതായിട്ട് കാണാം. ചിലപ്പോൾ 1/2 ലിറ്ററോളം കഫം ഡെയിലി ഇങ്ങനെ വെളിയിൽ വരുന്നതായിട്ട് കാണാം. ഇത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ രോഗിക്ക് ഭക്ഷണം ആവശ്യമില്ലാതെ എല്ലാ സാധനങ്ങളും ഉള്ളിൽ ഇട്ടുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ആ രോഗിക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടാനുള്ളൊരു മാർഗം ഈ ഭക്ഷണപാനീയങ്ങളെല്ലാം നിർത്തിയതിന് ശേഷം വെറും ഇളനീരിൻ്റെ വെള്ളം മാത്രം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ കഫം വരവ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കും. തീർച്ചയായിട്ടും ഈ ഡോക്ടർമാർ ഇതൊന്നും പരീക്ഷിക്കാതിരിക്കുന്നത് വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എൻ്റെ ഒരു പേഷ്യൻറ്റ് ഞാൻ ഇതേപോലെ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ കഷ്ട രീതിയിലുള്ള ഒരു ഇതാണ്. എൻ്റെ ഒരു ബന്ധുവായിരുന്നു. ഇവർ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് കഫം ഇത്രയധികം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ കാര്യം എനിക്ക് ആ സമയത്ത് മനസ്സിലായില്ല. പിന്നീട് ഒരു നാട്ടുവൈദ്യൻ പറഞ്ഞ സമയത്താണ് എനിക്ക് ഈ കാര്യം മനസ്സിലായത്. ഭക്ഷണം ആവശ്യമില്ലാത്ത രോഗിക്ക് ഫോഴ്സായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഈ ഭക്ഷണം മുഴുവൻ ദഹിക്കാതെ കഫമായിട്ട് മാറുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഭക്ഷണം നിർത്തിയതിന് ശേഷം വെറും ഇളനീര് വെള്ളം മാത്രം കൊടുത്ത് നമ്മൾ ഉപവസിപ്പിക്കുകയാണെങ്കിൽ ഈ രോഗത്തിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വെളിയിൽ വരാൻ സാധിക്കും. അതേപോലെ തന്നെ ചുമ വരുന്നവർ മറ്റൊരു കാര്യം കൂടി അവർക്ക് ചെയ്യാൻ സാധിക്കും. ഇരട്ടി മധുരം, അത് നമുക്ക് ആയുർവേദ മരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഒരു ചെറിയ കഷ്ണം വായിലിട്ട് നമ്മൾ ചവച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വരണ്ട ചുമയ്ക്ക് വളരെ നല്ലതാണ്. ഇത്രയൊക്കെയുമാണ് ചുമ അല്ലെങ്കിൽ കഫക്കെട്ട് ഇവയ്ക്കുള്ള നാട്ടുവൈദ്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.